विद्यार्थी क्लास पिचयपर्ष कवि अनेकूम चिल तलक आलकटे अनुबंधा पी के पाकड़े वेर तलिर कथयुमें पिचयप आकाशतोल वलरबी मण मन सूक्षा पी के पाकड़ वेर तलिर चथ नमोड पर पाठभाग नाम पिचयप अथवा यूनिटे पाठभाग नाम पिचयपर्ष कवि ई कव नष्टपो अन्न पूल्य नष्टपेट मूल्य कैरी वर आधुनिक धर्म शोषणते पर अब ओण तुम्बी पूपाटे पाकर ओणकाल मुकुटी का मलिकूड़ वे उपणपूक अद अम्म मनसिक नम्बे कवियत्री नमोवर्ष अब ई पाठभाग प्रधानमंत्री नम्बर पर नम्बे पढ़मे नष्टपोई पकड़ नुद्ध पलू स्वीक अब नम्बे संस्कार एंटी मी इ पाठभाग नाम कविता भाग न पढ़ अब ई कवि बंधप नमुक अब कवि मुन या चोद्यो प्रत्येक चोद भाग तक अब निद आद नमुक और असइनमेंटर सी वर्क अब सी वर्क नोटबुक आ नोटबुक नाम आद्य भागत चौदह भाग कई शेषं एखरण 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 शेष निरान्लते चोद्यम अंज परिस्थिति कविता परिस्थि बुधवर्ष परिस्थि बंधपर कवि अल बुधवर्ष परिस्थि बंधपर कवि अब इोल नवि इत वरी वे वरी और कवि एट वर ऐसी अंज परस्थि प्राधान्यम कवि एट वरी निोटबुक शेखरी एल अब ई कवि नेट नोकिया क परिस्थि बुरगन काटाकड़ पग ए कवि सुगतकुमर कवि पाटे पाड़ नोक नुंब पढ़ कवि इेपोल कवि वेत्रण वेम अंज कवि ई अंज कवि एंत पेज आद्यमें एखरण अदुदेश अड़ पेजेड़े कवि हेडिंग आ कवि पेरुद पुदर्ष आ कवि वरी लास्ट अदरानी
पेज अवि पेरेट आरानी अगर अंज कवि शेखरीण सी वर्क अब प्रत्येक पणिया वीटल ई क्लास कदमी बंधप कुछ क्यों नोटेलू स्कूल वर अत्र पणी निर्कानिष्टल सामयमें क्लास कोटे नम्बर पणिंदे नाला वा पेट तीर्क साधी अब अगर निर्णय मनसो इन ई पाठभाग नोटबुक चौद्य उत्तर चौद्योत्तर अब ई पाठभाग प्रवर्तन पाठभागवे बंद प्रवर्तन चौदह आ चौद्य उत्तर एह अब अलम चोद नोकाल स्मरण कवियत्री उणर्तयकाल स्मरण कवियत्री उणर्त अब पुदर्षम कवि कवियत्री तेयकाले कुछ विद्यारय तेयद अवड़े पुस्तक संजय निके पर स्कूल कोयदार कहचार अदपोल अम्मे अल पोन्े कापाई तीरमें अम्म नाई प्रार्थ्च नम्बे कई पड़क स्वर्ण आई तीरमें अम्म पर ओर्म पाठभाग वाई चोकिया अब निट मनस अब अतर अब चौद्यमें पोईपोयकाल स्मरण कवियत्री उणर्त चौदह नोकी कवियत्री दुखिपे अवे ओण मर मलयाड़ खिन्न या नोकी ओण अल ओणकाल स्वाभाविक नाम अब चौद्यों अब निे उत्तरमें इवे कवियत्री विजयलक्ष्मी पुदर्ष कवि नष्टपेट ओणकाले कुछ वेदन पंड तोड़ी अतल कुटि पूवटी पूवेपोली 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 पूवे पाटी का मेड़ तुम्बं तुसी मुकुटियों परचान पूक तीर्ति इन मलयाली एंतो कल के अब वो स्मरण आई मार इन मलयाली तमिनाटी कर्णाटक एंवो पू वो ई पूव विले को वांगी कृत्रिम एंत वीट मुझे वेरते और आचार अल मवेलिये स्वीक वे आचार आूव इन अब इन कवियत्री एंत दुख अब अदी नमुक संस्कार ओण और कच्चा संस्कार निरा ओणकाल वरा नाम फ्रिड्ज वांगा टी वी वांगान एर कच्चवत् ओण इन ओणते नामे कच्चवत्में ओणते ना कच्चवत् कच्चवत्ण ओण फ्री और मेल कल ओणमर आघोष कुटेर पूक मवेली वरम संगल मनसल वरान मवेली वे का अल उत्रात्रीपड़ सद्य और नुभिक्ष सद्य उ वीट मुझत ऊँल कटि ऊँल आड़ी तिवाड़ कड़ी तुम्बर पुलिकड़े मलयाली आघोषमा की अदीयोत्सव मारियां आघोषमा की मैं ओणते पड़ेकाली और कच्चवत्ण कच्चवती विपणन मेल कलमाणे ओण फ्री फ्रिड्ज टी वी पड़े वांगान्ल ऑफर एंत साधन ऑफर कल अब स्वाभाविक नामे और विपणन मेला ओणते मैं कहूँ नमें संस्कार और अपजय कूड़ी नमुके
കാണാൻ സാധിക്ക പഴയ സംസ്കാരത്തിലെ ഹോട്ടലിൽ നിന്നൊക്കെ സദ്യ വെറുത്തിട്ട് വീട്ടിൽ വെച്ച് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി സദ്യ കഴിച്ചിട്ട് അല്ലേ ടിവിക്ക് മുമ്പിൽ ഇരിക്കുന്ന മലയാളികളുണ്ട് അപ്പോൾ ഇതല്ല യഥാർത്ഥത്തിലാണ് അപ്പോൾ ഈ ഒരു ദുഃഖം അപ്പോൾ ഞാൻ കുറേ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാതെ പോയിട്ടുണ്ടാവും പക്ഷേ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നഷ്ടപ്പെട്ട ഓണത്തെക്കുറിച്ച് കവിയത്രി എന്ത് ചെയ്തിരുന്നു വേദനിച്ചിരുന്നു ഉത്തരമായി എഴുതേണ്ടത് മാത്രമാണ് എന്ത് നഷ്ടപ്പെട്ട ഓണത്തെക്കുറിച്ചായിരുന്നു കവിയത്രിയുടെ വേദന അപ്പോൾ എന്താണ് നഷ്ടപ്പെട്ട ഓണം കാടും മേടും കയറി പൂക്കളെടുത്ത് പൂക്കളം തീർത്ത് അമ്മയുടെയും എല്ലാ ബന്ധുക്കളുടെയും കൂടെ സന്തോഷിച്ചിരുന്ന കാലമുണ്ടായിരുന്നു അത് പോയി മറിഞ്ഞതിലാണ് ആർക്ക് ദുഃഖം കവിയത്രിക്ക് ഇനി മൂന്നാമത്തെ ചോദ്യമായി നിങ്ങൾ എഴുതേണ്ടത് എന്താ നിങ്ങളുടെ ഒരു ഓണക്കാലത്തെക്കുറിച്ചാണ് നിങ്ങളുടെ ഒരു ഓണക്കാലം നിങ്ങളുടെ ഒരു ഓണക്കാലം മനസ്സിലായോ മൂന്നാമത്തെ ചോദ്യമായി എഴുതാം അത് നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഒരു ഓർമ്മക്കുറിപ്പായിട്ട് എന്ത് ചെയ്യണം എഴുതണം ഇനി നാലാമത്തെ ചോദ്യം ജീവിതത്തിലുടനീളം അമ്മ ഒരു പ്രത്യാശയായി മാറും ഈ പ്രസ്താവനയിലെ ആശയത്തെ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് വിശകലനം ചെയ്യുക അപ്പോൾ അമ്മ യഥാർത്ഥത്തിൽ എന്താണ് അപ്പോൾ കവിയത്രി കവിത തുടങ്ങുന്ന ആ സമയം മുതൽ അവസാനം വരെ കവിയത്രി അമ്മയെക്കുറിച്ച് പറയുന്നു അമ്മ ഒരു പ്രത്യാശയാണ് എപ്പോഴും നമ്മൾ നമ്മുടെ നോവും നൊമ്പരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിരുന്ന നമ്മൾ ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് തളരാതെ നമ്മളെ മുന്നോട്ട് നയിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ് അമ്മ അപ്പോൾ അത് കവിയത്രി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് എഴുതിയാൽ എന്തായി ഈ ഉത്തരം പൂർണ്ണമായി മനസ്സിലായല്ലോ ഇതാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് കവിത നന്നായി വായിക്കുക നോട്ട്ബുക്കിൽ എന്ത് ചെയ്യണം അതിൻ്റെ ആശയം കൂടി എഴുതണം ഇനി നമ്മൾ പറഞ്ഞു ഈ യൂണിറ്റിൻ്റെ ലക്ഷ്യം എന്താണ് പ്രകൃതി സംരക്ഷണമാണ് അല്ലേ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഈ മണ്ണിലാണ് നാം ജനിച്ചത് ഈ മണ്ണിലാണ് നാം പിച്ച വെച്ച് നടന്നത് ഈ മണ്ണിലാണ് നാം സ്വപ്നങ്ങൾ കണ്ടത് ഈ മണ്ണിലാണ് നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചത് ഈ മണ്ണിലേക്കാണ് നാളെ നാം മടങ്ങേണ്ടത് അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പിടി മണ്ണ് അതുതന്നെയാണ് പിന്നെ പി കെ പാറക്കടവ് നമ്മോട് പറയും ഒരു പിടി മണ്ണ് മനസ്സിൽ സൂക്ഷിക്കും അപ്പം ഇങ്ങനെ ഒരു പിടി മണ്ണ് മനസ്സിൽ സൂക്ഷിച്ചാൽ ആ മണ്ണ് കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ഔസേബ് മാർക്കോസ് ചേട്ടൻ എന്ന ഒരു വ്യക്തിയുടെ കഥ പറയുകയാണ് ആര് പൊൻകുന്നം വർക്കി എന്ന സാഹിത്യകാരൻ ഒരു കാലത്ത് ജീവിച്ചിരുന്ന സാഹിത്യകാരന്മാരിൽ ഏറ്റവും പ്രധാനിയാണ് ആര് പൊൻകുന്നം വർക്കി ഈ പൊൻകുന്നം വർക്കി കർഷകരുടെ പ്രയാസങ്ങളാണ് തൻ്റെ കൃതികളിൽ പകർത്തിയത് ഈ കർഷകരുടെ പ്രയാസങ്ങൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന കർഷക പ്രശ്നങ്ങളോട് തീപ്പൊരി പോലെ സമീപിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ആര് പൊൻകുന്നം വർക്കി അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം തന്നെ ഈ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടതാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥയാണെന്ത് ആ വാഴവെട്ടി മധ്യ തിരുവിതാംകൂറിൽ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിനോട് അടുത്ത് അതായത് 1940-45 കാലഘട്ടത്തിൽ ഈ കോട്ടയം തൃശ്ശൂർ എറണാകുളം അങ്ങനെയുള്ള ജില്ലകൾക്കെല്ലാം കൂടിയായിരുന്നു നമ്മൾ മധ്യ തിരുവിതാംകൂർ എന്ന് പറയുന്നത് ഈ മധ്യ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന കാർഷിക ജീവിതം പശ്ചാത്തലമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ഒരു ചെറുകഥയാണെന്ന് ആ വാഴവെട്ട് ഞാനൊന്നും കൂടി പറയാം 1940-45 കാലഘട്ടത്തിൽ മധ്യ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന കാർഷിക വൃത്തിയെ അടിസ്ഥാനമാക്കി നമ്മുടെ പൊൻകുന്നം വർക്കി രചിച്ച കൃതിയാണ് പൊൻകുന്നം വർക്കി രചിച്ച ചെറുകഥയാണെന്ത് ആ വാഴവെട്ട് എന്ന ചെറുകഥ ആ വാഴവെട്ട് എന്ന ചെറുകഥ അപ്പം ഇതിലെ പ്രധാന കഥാപാത്രമാണ് ആര് മാർക്കോസ് ചേട്ടൻ മാർക്കോസ് ചേട്ടൻ ആരാണ് ഒരു കർഷകനാണ് എങ്ങനെയുള്ള കർഷകനാണ്
ജീവിതത്തിലെ നോവും നൊമ്പരങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങി കണ്ണീരിന്റെ കണങ്ങളും വിയർപ്പ് തുള്ളികളും തന്റെ കൃഷിക്ക് വളമായിട്ട് അതിനെ അത് വിളയുന്നത് കൊഞ്ഞു വിളയുന്നത് പോലെ കാത്തു സൂക്ഷിച്ച ഒരു കർഷകനായിരുന്നു ആര്യ നമ്മുടെ മാർക്കോസ് ചേട്ടൻ. മാർക്കോസ് ചേട്ടന് എന്നും എന്താണ് പട്ടിണിയാണ്. ഒരു നേരം നല്ല അരിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ള ഭാഗ്യം പോലും ആയിട്ടില്ല ഔസേപ്പ് ചേട്ടന് ഉണ്ടായിരുന്നു. റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയാണെന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. മകളും വീട്ടിൽ അപ്പൊ ഇദ്ദേഹത്തിന് കുറേ വാഴകൾ ഉണ്ടായിരുന്നു. ഈ വാഴകളെ അദ്ദേഹം കഠിനാധ്വാനം കൊണ്ട് അഹോരാത്രം പണിപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ വാഴയ്ക്ക് വേണ്ടി കൊത്തി വളമിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണെന്ത് വാഴ. അപ്പൊ ആ പ്രദേശത്തെ വാഴകൾക്ക് ചെറിയ ഒരു അസുഖം വന്നു. ഈ അസുഖം എല്ലാ വാഴകൃഷിയെയും ബാധിക്കുമെന്ന് കരുതി എല്ലാ വാഴകളും നശിപ്പിക്കണമെന്ന് അവിടുത്തെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ വന്ന് നോക്കി പറഞ്ഞു. പക്ഷെ നമ്മുടെ ഔസേപ്പ് ചേട്ടന്റെ മാർക്കോസ് ചേട്ടന്റെ വാഴകൾക്ക് എന്തില്ല, ഒരു അസുഖവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ വാഴ ഒരു പ്രദേശം മുഴുവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തൊടിയിൽ മുഴുവനും നിന്നിരുന്ന വാഴ വെട്ടി നശിപ്പിക്കാൻ ആര് ഉത്തരവിട്ടു? അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടു. ഇത് അനുസരിക്കുകയല്ലാതെ മാർക്കോസ് ചേട്ടൻ അതിനെ ഒരുപാട് എതിർത്തു. ഇത് അനുസരിക്കുകയല്ലാതെ എന്തായി അയാൾക്ക് നിർവാഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ വാഴകളും വെട്ടിയിടേണ്ട അവസ്ഥ. അവസാനത്തെ വാഴ വെട്ടുമ്പോൾ തൻ്റെ കണ്ണീരും മധ്വാനം വിയർപ്പും ഒക്കെ ആ വാഴയുടെ താഴെ വീണ് പോകുന്ന അവസ്ഥ. ഈ വാഴ വെട്ടുന്നതിനിടയിൽ ഔസേപ്പ് ചേട്ടൻ എന്താണ് കൈക്കോട്ട് എന്ന് പറയും അല്ലേ, അത് തൂമ്പ എന്നൊക്കെ പറയാം, അത് കാലിൽ കൊള്ളുകയും അബോധാവസ്ഥയിൽ കിടക്കുകയും ചെയ്തു. അദ്ദേഹം വീട് കിടന്നത് ആരും അറിഞ്ഞില്ല. മകൾ വിളിക്കുമ്പോൾ അച്ഛനെ കാണാതെയാകുമ്പോൾ മകൾ എന്ത് ചെയ്യണ തിരഞ്ഞു പോകും. അപ്പോഴാണ് വാഴച്ചോട്ടിൽ കിടക്കുന്ന അച്ഛനെ കാണുന്നത്. ഉടൻ എന്ത് ചെയ്യും, ഹോസ്പിറ്റലിലെത്തിക്കും. ആ സമയത്ത് വാഴ വെട്ടിയോന്ന് അറിയാൻ വേണ്ടി നമ്മളെ ഉദ്യോഗസ്ഥർ വരും. വരുമ്പോൾ റാഹേൽ എന്ന സ്ത്രീ പറയുകയാണ്, മകൾ പറയുകയാണെന്ത്, അച്ഛനും അസുഖമാണ്, അച്ഛനെയും നിങ്ങൾ എന്ത് ചെയ്തോ വെട്ടിയിട്ടു. അപ്പോൾ ഇതാണ് കഥ. അപ്പോൾ ഇത് ആ കാലത്തെ കർഷകർ അനുഭവിച്ചിരുന്ന ഒരു പ്രയാസമാണ്. അത്രയും കാലം ആ വാഴ കൃഷി ചെയ്തിട്ട് വേണം അയാൾക്ക് ജീവിക്കാൻ, മറ്റു മാർഗങ്ങളൊന്നുമില്ല. വാഴ കിട്ടി അത് ചന്തയിൽ കൊണ്ടുപോയി വാഴപ്പഴം വിറ്റ് ആ കാശ് കൊണ്ട് മാത്രമേ ജീവിതം നിലനിർത്താൻ കഴിയൂ. അപ്പം ഇദ്ദേഹം ഇത് ആ നാട്ടിൽ മുഴുവനുള്ള ആളുകൾ കർഷകർ ദരിദ്രർ കൃഷിക്കാർ അനുഭവിച്ചിരുന്ന പ്രശ്നമായിരുന്നു. അപ്പം ഈ കഥ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായി വായിക്കുക. ആ കഥ വായിച്ചത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്, അത് നന്നായി കേൾക്കുക. ഒന്നാമത്തെ പാഠഭാഗത്തിൽ പറഞ്ഞ ഹോംവർക്കൊക്കെ ചെയ്ത് എനിക്ക് അയച്ചു തരിക. അടുത്ത പാഠഭാഗവുമായി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് അറിയാം നിങ്ങൾ 7-ാം ക്ലാസ്സിൽ നിന്ന് 8-ാം ക്ലാസ്സിലേക്ക് ജയിച്ചു വന്നവരാണ്. അപ്പോൾ നമ്മുടെ ചോദ്യഭാഗങ്ങളൊന്നും ഒരു പക്ഷേ 7-ാം ക്ലാസ്സിൽ ചോദിച്ച ചോദ്യങ്ങളാവില്ല. 7-ാം ക്ലാസ്സിൽ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 7-ാം ക്ലാസ്സിൽ ചോദിച്ച മോഡലേ അല്ല 8-ാം ക്ലാസ്സിൽ ചോദിക്കുക. നമ്മൾ 7-ാം ക്ലാസ്സിൽ പഠിച്ചത് എന്താണ്, കുറേ പ്രവർത്തനങ്ങളാണ് അല്ലേ. നമ്മുടെ ചോദ്യ പേപ്പറും എന്ത് ചെയ്യുന്നു, 6 പ്രവർത്തനങ്ങൾ തരും. അതിൽ ഏതെങ്കിലും 5 പ്രവർത്തനം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി. പക്ഷേ 8-ാം ക്ലാസ്സിൽ നമുക്ക് അങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കും. പ്രവർത്തനങ്ങൾ തന്നെയാണ് വരിക, ആക്ടിവിറ്റി ബേസ് തന്നെയാണ്. പക്ഷേ അതിൽ പെടാത്ത ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ 7-ാം ക്ലാസ്സിൽ എഴുതിയ രീതിയിലല്ല 8-ാം ക്ലാസ്സിൽ എന്ത് എഴുതേണ്ടത്, ആൻസർ എഴുതേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ, ഇനി നമുക്ക് ഈ 2 പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചല്ലോ, ഏതൊക്കെയാണ്, ഒന്ന് സാന്ദ്ര സൗഹൃദം, മറ്റൊന്ന് അമ്മമ്മ അല്ലേ. ഒന്ന് ഏതായിരുന്നു നമ്മൾ പഠിച്ച പാഠഭാഗങ്ങൾ ഏതൊക്കെയായിരുന്നു, സോറി ഞാൻ മലയാളം ഫസ്റ്റിൻ്റെ ഓർത്ത് പറഞ്ഞതാണ്, പുതുവർഷം. അതേപോലെ തന്നെ 2-ാമത് പഠിച്ചത് അമ്മമ്മ എന്നുള്ള 2-ാമത് പഠിച്ചത് ആ വാഴവെട്ട്, മലയാളം ഫസ്റ്റിൻ്റെ ഓർമ്മയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്, പുതുവർഷം എന്ന പാഠവും നമ്മൾ പഠിച്ചു.
ആ വാഴവട്ട് എന്ന പാഠഭാഗങ്ങളും പാഠഭാഗവും നമ്മൾ പഠിച്ചു. ഈ രണ്ട് പാഠഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായി വായിച്ച് പഠിക്കണം. ഇനി പരീക്ഷയ്ക്ക് വരുന്ന അപ്പോൾ ഓഗസ്റ്റ് മാസം നമുക്ക് എന്തുണ്ടാവും? ഓഗസ്റ്റ് ആദ്യ വാരം നമുക്കൊരു പരീക്ഷ, ഓൺലൈൻ എക്സാം ഉണ്ടാവും. അപ്പോൾ അതിൽ വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത് നമുക്കൊരു പട്ടിക ക്രമപ്പെടുത്തുക എന്നൊരു ചോദ്യം വരും. ഒരു പക്ഷേ ഏഴാം ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഇങ്ങനൊരു ചോദ്യം പഠിച്ചു. ഏഴാം ക്ലാസ്സിൽ നമ്മൾ കൃതി ഇന്ന ആൾ, എഴുതിയ ആൾ ഇന്നത് എന്ന രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് നമ്മൾ എന്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ അതിനെന്താ ചോദ്യം പറയാ? പട്ടിക ക്രമപ്പെടുത്തുക. എന്താണ് പട്ടിക ക്രമപ്പെടുത്തുക? അതിലെ പാഠഭാഗത്തിൻ്റെ പേര്, എഴുതിയ വ്യക്തിയുടെ പേര്, കൃതിയുടെ പേര്, വിഭാഗം. അപ്പോൾ വിഭാഗം എന്ന് പറയുമ്പോൾ സാഹിത്യത്തിൽ നിരവധി വിഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ് വിഭാഗം? കഥയുണ്ട്, കവിതയുണ്ട്, മഹാകാവ്യങ്ങളുണ്ട്, ഖണ്ഡകാവ്യങ്ങളുണ്ട്, കിളിപ്പാട്ടുണ്ട്, തുള്ളലുണ്ട്, വഞ്ചിപ്പാട്ടുണ്ട്, അതേപോലെ തന്നെ ഓർമ്മക്കുറിപ്പുണ്ട്, നിരൂപണങ്ങളുണ്ട്, അനുഭവക്കുറിപ്പുണ്ട്, ആത്മകഥകളുണ്ട്, ജീവചരിത്രക്കുറിപ്പുണ്ട്, യാത്രാവിവരണങ്ങളുണ്ട്. ഇതൊക്കെ സാഹിത്യ വിഭാഗങ്ങളിൽ പെടും. മനസ്സിലായല്ലോ? അപ്പം നമ്മൾ പഠിച്ച പാഠം ഏത് വിഭാഗത്തിൽ പെടുന്നു? അപ്പം ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഒന്ന് നമ്മൾ പഠിച്ചത് ഒന്നാമത്തെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചത് എന്താണ്? പിന്നെ പി കെ പാറക്കടവിൻ്റെ ഒരു ചെറിയ കഥാഭാഗം. അപ്പം നമ്മൾ പാഠഭാഗത്തിൻ്റെ പേര് എഴുതിയതാരാ? പി കെ പാറക്കടവ്. ഏതാണ് കൃതി? വേരും തലയും. എന്താണ് വിഭാഗം? കഥ. ഇനി രണ്ട് പാഠഭാഗത്തിൻ്റെ പേരെന്താ? പുതുവർഷം. എഴുതിയതാരാ? വിജയലക്ഷ്മി. ഏതാണ് കൃതി? പുതുവർഷം തന്നെയാണ് കൃതി. ഏതാ വിഭാഗം? കവിത അല്ലേ. മൂന്നാമത്തത് എന്താ? അമ്മമ്മ. ആരാണ് എഴുതിയത്? പി സുരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ ഏത് കൃതിയാണ്? ഇലഞ്ഞിപ്പൂമണമുള്ള നാട്ടുവഴികൾ. എന്താണ് വിഭാഗം? ചെറുകഥ. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് ആണ് ഈ ഒരു മോഡലിൽ നമുക്ക് ചോദ്യം വരും. പാഠഭാഗത്തിൻ്റെ പേര്, കർത്താവ്, കൃതി, വിഭാഗം. കർത്താവ് എന്ന് പറയുമ്പോൾ എഴുതിയ ആള് ആരാണെന്നാണ്. മനസ്സിലായില്ലേ? പിന്നെ പ്രധാനമായും ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ് എന്ത്? കഥാപാത്ര നിരൂപണം. കഥാപാത്ര നിരൂപണം തയ്യാറാക്കും. അപ്പോൾ ഈ കഥാപാത്ര നിരൂപണം നമുക്കൊരു ഒരു പ്രത്യേകത ഉള്ള എന്താണ്? നമ്മളെങ്ങനെ എഴുതി വരും? അപ്പോൾ എല്ലാം എഴുതുമ്പോഴും എന്ത് ചെയ്യണം? പാരഗ്രാഫ് തിരിച്ച് തന്നെ എഴുതണം. അപ്പോൾ എന്ത് കഥാപാത്ര നിരൂപണം ചോദിക്കണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മൂന്ന് പാരഗ്രാഫ് എഴുതണം. ഒന്ന്, ആ കഥ എഴുതിയത് ആരാണ്? ആ കഥ എന്താണ്? ഇനി കവിത അല്ലെങ്കിൽ ഏത് കഥാപാത്രവും ചിലപ്പോൾ കഥാപാത്ര നിരൂപണം ചോദിക്കാം. അതിനെ കുറിച്ചാണ് ആദ്യം എഴുതേണ്ടത്. പിന്നെ ആ കഥയിൽ ആ കഥാപാത്രത്തിൻ്റെ സ്ഥാനം. ചിലപ്പോൾ കേന്ദ്ര കഥാപാത്രമായിരിക്കും, ചിലപ്പോൾ ഒരു സഹ കഥാപാത്രമായിരിക്കും. ആ കഥയിലെ പിന്നെ ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് എന്ത് ചെയ്യേണ്ടത്? ഒരു കഥാപാത്ര നിരൂപണം എഴുതേണ്ടത്. മനസ്സിലായല്ലോ? കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ മൂന്ന് പാരഗ്രാഫ് വേണം. അത് പാരഗ്രാഫ് തിരിച്ച് തന്നെ എഴുതണം. ഒന്നിച്ച് എഴുതാൻ പാടില്ല. എന്തെഴുതുകയാണെങ്കിലും മലയാളത്തിൽ നിങ്ങൾ എന്തെഴുതുകയാണെങ്കിലും എങ്ങനെ എഴുതേണ്ടത്? പാരഗ്രാഫ് തിരിച്ചാണ് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തതാണ് കഥാനിരൂപണം. അപ്പോൾ കഥാനിരൂപണം ഇതൊന്നും നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല കഥാനിരൂപണമെന്ന്. കഥാനിരൂപണം പറയുമ്പോൾ ആ കഥയാണ് എഴുതേണ്ടത്. കഥ എഴുതുമ്പോൾ ആരെഴുതി? ഇപ്പോൾ പി സുരേന്ദ്രൻ്റെ ഇലഞ്ഞിപ്പൂമണമുള്ള നാട്ടുവഴികളിൽ നിന്ന കൃതിയിൽ നിന്നെടുത്ത അമ്മമ്മ എന്ന ചെറുകഥ വളരെ മനോഹരമായ ഒരു കഥയാണ്. ഞാനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, അതിലെ അമ്മമ്മ വളരെ കഷ്ടപ്പെട്ടും ദുരിതങ്ങളും കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ ആ അമ്മമ്മയെ കുറിച്ചാണ് എഴുതുക. പിന്നെ ആ കഥയ്ക്ക് മൂന്നാമത്തെ പാരഗ്രാഫ് നമ്മൾ എന്താ എഴുതേണ്ടത്? സമകാലിക പ്രാധാന്യം. അപ്പോൾ സമകാലികം എന്ന് പറഞ്ഞാൽ ഇന്ന്, സമകാലിക പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇന്ന് എന്ത് പ്രാധാന്യമുണ്ട് എന്നാണ്. മനസ്സിലായല്ലോ? ഇന്ന് എന്ത് പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ആ കഥ ഇന്ന് സ്നേഹശൂന്യമായ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ
ഒന്നും ചെയ്യാതെ നമുക്കറിയാം ഒരു ആക്സിഡന്റ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ എടുക്കണത് മാത്രമല്ലേ മനുഷ്യന്മാർ അങ്ങോട്ട് ഓടിച്ചല്ലേ ഒന്നും ചെയ്യാതെ ഫോട്ടോ എടുക്കണ ഒരു കാഴ്ച ആർക്കും സഹായിക്കാനുള്ള മനസ്സ് ഇല്ല അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് അമ്മമ്മ മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവിതം തന്നെ മാറ്റിവെക്കുക അപ്പോൾ അതാണ് ആ സമകാലിക പ്രാധാന്യം അതേപോലെ ആവാൻ നമുക്ക് കഴിയുന്ന സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അമ്മമ്മ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് എന്ന് പറഞ്ഞാണ് എന്ത് എഴുതേണ്ടത് മനസ്സിലായല്ലോ പിന്നെ നേരിട്ട് ചോദിക്കാം അമ്മമ്മയുടെ സങ്കടങ്ങൾ എന്തെല്ലാം പുതുവർഷം എന്ന കവിതയിൽ ആ കവിയത്രി ഈ ദുഃഖിക്കുന്നത് എന്തുകൊണ്ടാണ് അമ്മയെക്കുറിച്ചുള്ള പ്രത്യാശ എന്തൊക്കെയായിരുന്നു ഇങ്ങനെ ചോദ്യങ്ങൾ വരാം പിന്നെ ഞാൻ പറഞ്ഞ പോലെ എഡിറ്റോറിയൽ ചോദിക്കാം എഡിറ്റോറിയൽ എന്ന് പറയുമ്പോൾ എന്താ മുഖപ്രസംഗമാണ് അല്ലേ എഡിറ്റോറിയൽ മുഖപ്രസംഗം വിവരിച്ചാണ്ട് എഴുതാം ഒരു തലക്കെട്ട് കൊടുക്കുക അതിന് ഇതേപോലെ മൂന്ന് പാരഗ്രാഫ് തിരിച്ചെഴുതുക പിന്നെ എന്താണ് എഴുതേണ്ടത് വിഷയാധിഷ്ഠിതമായി എഴുതുക നല്ല ഭാഷയിൽ എഴുതുക ഇതൊക്കെ ചെയ്താൽ എഡിറ്റോറിയലിന് ഫുൾ മാർക്കും കിട്ടും പിന്നെ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കേണ്ട വിശകലനം ചെയ്യുക നിരൂപണം എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഇതിൻ്റെ ഇപ്പോൾ പ്രകൃതിയെ നമ്മൾ ക്രൂരമായി എന്ത് ചെയ്യുന്നു നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണം തയ്യാറാക്കുക അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരും നിരൂപണം എഴുതുക അപ്പോൾ നിരൂപണം എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ് തന്നിട്ടുള്ള ചോദ്യത്തിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് മനസ്സിലായത് എന്താണ് അത് നിങ്ങളുടേതായ ഭാഷയിൽ എന്ത് ചെയ്യണം എഴുതുകയാണ് വേണ്ടത് അത് നിങ്ങൾ അതിന് യോജിച്ചോ വിയോജിച്ചോ എഴുതാം അപ്പോൾ ഔചിത്യം തയ്യാറാണ് ഔചിത്യം എന്ന് പറഞ്ഞാൽ യോജിപ്പാണ് അപ്പം അമ്മമ്മ എന്നുള്ള തലക്കെട്ട് പാഠഭാഗത്തിൻ്റെ എത്രത്തോളം യോജിച്ചതാണ് അതിൻ്റെ ഔചിത്യം വിശകലനം ചെയ്ത് എഴുതുക അപ്പോൾ ആ യോജിപ്പാണ് എഴുതേണ്ടത് അമ്മമ്മ നിറഞ്ഞു നിൽക്കുകയാണ് ആ പാഠഭാഗത്തില്ലേ അപ്പോൾ അമ്മമ്മ എന്നുള്ള തലക്കെട്ട് തീർച്ചയായും യോജിക്കുന്നു എന്ന രീതിയിൽ എഴുതുക അപ്പം ഇങ്ങനെയൊക്കെയാണ് എന്ത് പ്രധാനമായും ചോദ്യങ്ങൾ വരും അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഈ ചോദ്യങ്ങൾക്കൊക്കെ നന്നായി മനസ്സിലാക്കി ക്വസ്റ്റ്യൻ വായിച്ച് ഉത്തരമെഴുതി ശീലിക്കണം എങ്കിലേ നമുക്ക് മലയാളം എന്താവുള്ളൂ എളുപ്പമാവുകയുള്ളൂ ഏഴാം ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായി എട്ടാം ക്ലാസ്സിൽ എന്ത് ചെയ്യണം കുറേ എഴുതാനുണ്ടാവും അത് നല്ല രീതിയിൽ എഴുതാൻ നിങ്ങൾക്ക് സാധിക്കണം അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയൊക്കെ എന്ത് ചെയ്യാനുള്ളൂ പറയുവാനുള്ളൂ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം വീണ്ടും കണ്ടുമുട്ടാം അടുത്ത പാഠഭാഗവുമായി അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത ഹോംവർക്ക് കൃത്യമായി എന്ത് ചെയ്യണം എനിക്ക് അയച്ചു തരണം ചില ആളുകളുടെ ഒന്നും ഫസ്റ്റ് പാഠത്തിൻ്റെ ഹോംവർക്ക് കിട്ടിയിട്ടില്ല അതെന്ത് ചെയ്യണം എനിക്ക് അയച്ചു തരണം ഹോംവർക്ക് ചെയ്യാതിരിക്കരുത് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ജോലിയൊന്നും ഇല്ലല്ലോ നിങ്ങൾക്ക് വീട്ടിൽ സുഖമായിട്ടിരിക്കല്ലേ നല്ല ഭക്ഷണം കഴിച്ച് എല്ലാവരും കുറച്ച് തടിയൊക്കെ കൂടിയിട്ടുണ്ടാവും അല്ലേ ഒന്ന് കാണാനും പിന്നെ പറയാനെന്നുള്ള അവസരം നമുക്കില്ലാത്തത് കൊണ്ട് പരമാവധി സമയം എന്ത് ചെയ്യുക പഠനത്തിന് വേണ്ടി ചിലവഴിക്കുക നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക കൂട്ടത്തിൽ എന്ത് ചെയ്യുക അടുത്ത പഞ്ചായത്ത് ലൈബ്രറികളൊക്കെ ഉണ്ടാവും നാട്ടിൽ ലൈബ്രറിയിലൊക്കെ ഒരു മെമ്പർഷിപ്പ് എടുക്കുക അവിടുത്തെ നല്ല പുസ്തകങ്ങൾ വാങ്ങുക അത് വായിക്കുക അങ്ങനൊരു വായനാശീലമൊക്കെ ഈ കാലത്ത് ഇത്രയൊരു സമയം നിങ്ങൾക്ക് ഒരു പക്ഷേ നല്ലതിന് കിട്ടിയതാവും സ്വാഭാവികമായിട്ട് നമ്മൾ സ്കൂൾ വരിക തിരക്കിൻ്റെ കാലമാണല്ലേ ജൂൺ ജൂലൈ എന്ന് പറഞ്ഞാൽ ഒരു അവധി പോലും ഇല്ലാത്ത കാലമാണ് അപ്പോൾ ഈ മാക്സിമം ഈ സമയങ്ങൾ എന്ത് ചെയ്യണം ഉപയോഗപ്പെടുത്തണം ഇത്രമാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ ഇനി നമുക്ക് എന്ത് ചെയ്യാം അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗവുമായി കണ്ടുമുട്ടാം